സംസ്ഥാനങ്ങളിലേക്ക് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വൻ തിരിച്ചടി. 13 നിയമസഭാ സീറ്റുകളിൽ 10 ഇടങ്ങളിലും ഇന്ത്യ സഖ്യം മികച്ച വിജയം നേടി. ബംഗാളിൽ 3 സിറ്റിംഗ് സീറ്റുകൾ ബിജെപിക്ക് നഷ്ടമായി. ബീഹാറിൽ മുഖ്യ പാർട്ടികളെ തോൽപ്പിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ പോരാട്ടത്തിൽ ബിജെപിക്ക് വലിയ തിരിച്ചടി നൽകുന്നതാണ് ഉപതെരഞ്ഞെടുപ്പ് ഫലം. 7 സംസ്ഥാനങ്ങളിലെ 13 നിയമസഭാ മണ്ഡലങ്ങളിൽ നടന്ന മത്സരത്തിൽ 10 ഇടങ്ങളിലും ഇന്ത്യ സഖ്യം വിജയിച്ചു. 2 ഇടത്ത് മാത്രമാണ് ബിജെപിക്ക് ജയിക്കാനായത്. ബീഹാറിലെ രൂപൌലിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ശങ്കർ സിംഗ് ജെഡിയുവിനെയും ആർജെഡിയെയും പരാജയപ്പെടുത്തി. 3 സിറ്റിംഗ് സീറ്റുകൾ നഷ്ടമായ ബംഗാളിൽ വലിയ തിരിച്ചടിയാണ് ബിജെപി നേരിട്ടത്. റായ്ഗഞ്ച്, റാണാഘട്ട്, ദക്ഷിൺ, ബാഗ്ദ മണ്ഡലങ്ങൾ ബിജെപിക്ക് നഷ്ടമായി. മണിക്താന ഉൾപ്പെടെ 4 ഇടത്തും തൃണമൂൽ കോൺഗ്രസ് ജയിച്ചു. ഹിമാചലിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നീക്കത്തിലൂടെ കോൺഗ്രസ് എംഎൽഎമാരെയും സ്വതന്ത്രമാരെയും ചാക്കിലാക്കിയ ബിജെപിക്ക് ഉപതെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ മറുപടി നൽകി. കാലുമാറിയ സ്വതന്ത്രമാർ മത്സരിച്ച 3 ഇടങ്ങളിൽ 2 ഇടത്തും ബിജെപി തോറ്റു. ഡെഹ്റ, നലഗഡ് മണ്ഡലങ്ങൾ കോൺഗ്രസിനെ പിന്തുണച്ചപ്പോൾ ഹാമിർപൂരിൽ 1571 വോട്ടുകളുടെ മാത്രം നേരിയ ഭൂരിപക്ഷത്തിലാണ് ബിജെപിയുടെ ജയം. ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സുഖുവിന്റെ ഭാര്യ കമലേഷ് താക്കൂർ ഡെഹ്റയിൽ നിന്നും വിജയിച്ചു. ഉത്തരാഖണ്ഡിലെ ബദ്രിനാഥ്, മംഗളൂരു മണ്ഡലങ്ങളിൽ കോൺഗ്രസിന്റെ ജയവും ബിജെപിയെ ഞെട്ടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിളക്കം ബിജെപിക്ക് ആവർത്തിക്കാനായില്ല. പഞ്ചാബിലെ വെസ്റ്റ് ജലന്ധറിൽ ബിജെപിയെയും കോൺഗ്രസിനെയും പരാജയപ്പെടുത്തി ആം ആദ്മി സ്ഥാനാർത്ഥി മോഹിന്ദർ ഭഗത് 37,325 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. AAPയിൽ നിന്നും കൂറുമാറി ബിജെപിയിലേക്ക് എത്തിയ സിറ്റിംഗ് MLA ശീതൽ അങ്കൂറിനെയാണ് പരാജയപ്പെടുത്തിയത്. മധ്യപ്രദേശിലെ അമർവാരയിൽ ബിജെപി നേടിയ വിജയവും നേരിയ ഭൂരിപക്ഷത്തിലാണ്. കോൺഗ്രസിൽ നിന്നും കൂറുമാറിയെത്തിയ സിറ്റിംഗ് MLA കമലേഷ് പ്രതാപ് ഷാ 3000 വോട്ടിന് മാത്രമാണ് വിജയിച്ചത്. തമിഴ്നാട്ടിലെ വിക്രമണ്ഡയിൽ 67,000 വോട്ടുകളുടെ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ DMK സ്ഥാനാർത്ഥി ശിവഷൺമുഖവും വിജയിച്ചു. ബിജെപിയിലേക്ക് മറുകണ്ഠം ചാടിയതിനെ തുടർന്നാണ് ഭൂരിഭാഗം മണ്ഡലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. കൈരളി ന്യൂസ്, ദില്ലി.